പരിശുദ്ധനേ പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അറിവോടെ എന്നെ നോക്കണമേ. ആരാധനേ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, അഖണ്ഡ ആരാധനയുടെ മറ്റൊരു ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് പുരോഹിതൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. അതിന് മറുപടിയായിട്ട് ജനങ്ങൾ ചൊല്ലുന്നത് ഇപ്രകാരമാണ്: ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകരൂഹ പരിശുദ്ധനാകുന്നു, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി, ആമേൻ. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന വലിയൊരു അർത്ഥം നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന വിശുദ്ധ കുർബാനയുടെ ആ പരിശുദ്ധി, അതിൻ്റെ മാഹാത്മ്യം, അത് പുരോഹിതൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധിയോടുകൂടി ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം പരിശുദ്ധരായിരിക്കുന്നത് പോലെ നമ്മളെ തന്നെ പൂർണ്ണമായി നമ്മൾ ആ പരിശുദ്ധിയിലേക്ക് കൊണ്ടുവരണം. കാരണം നമ്മൾ പറയുന്നുണ്ട്, ഈശോ തന്നെ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ ആ പരിശുദ്ധിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ആ പരിശുദ്ധി നമുക്ക് സ്വന്തമായി കഴിയുമ്പോൾ നമുക്ക് ആ വിശുദ്ധ കുർബാന ഏറ്റവും യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. ഏറ്റവും യോഗ്യതയോടുകൂടി ആ വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ആ വിശുദ്ധി സ്വന്തമാക്കിക്കൊണ്ട് തന്നെ ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ വിശുദ്ധ കുർബാനയിലെ ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും, ആമേൻ. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തെളിയാത്ത പാതകളില്ല, ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉരുകാത്ത ഹൃദയങ്ങളില്ല, ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഒഴിയാത്ത ബാധകളില്ല, ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ചൊരിയാത്ത കൃപകളുമില്ല. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യ